ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്നോറിങ്ങിനെ പറ്റി അല്ലെങ്കിൽ കൂർക്കംവലിയെ പറ്റിയാണ്. എന്തുകൊണ്ട് കൂർക്കംവലി ഉണ്ടാകുന്നു എന്ന് നോക്കാം. നമ്മുടെ തൊണ്ടയിലെ അയഞ്ഞ ടിഷ്യൂസിലൂടെ വായു പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കംവലി. ഇത് മിക്കവാറും എല്ലാവരിലും കാണപ്പെടുന്നു. എന്നാൽ ചിലർക്ക് ഇത് വിട്ടുമാറാത്തൊരു പ്രശ്നമാണ്. അത് ചിലപ്പോൾ സ്വയമേ ഉള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണറിനുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർക്കുള്ള പ്രശ്നമായിരിക്കാം. കൂർക്കംവലി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പല കാരണങ്ങൾ കാരണം നമുക്ക് കൂർക്കംവലി ഉണ്ടാകുന്നു. അതായത് നിങ്ങളുടെ മൗത്തിന്റെ അല്ലെങ്കിൽ വായുടെ അനാറ്റമിക്കൽ വേരിയേഷൻസ് കാരണത്താലോ, അല്ലെങ്കിൽ നിങ്ങളുടെ സൈനസിന്റെ അനാറ്റമിക്കൽ വേരിയേഷൻസ് കാരണത്താലോ, അല്ലെങ്കിൽ ചിലപ്പോൾ അലർജി കാരണത്താലായിരിക്കാം, അല്ലെങ്കിൽ മൂക്കിന്റെ അല്ലെങ്കിൽ സൈനസിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കാരണത്താലായിരിക്കാം, ഒപ്പം അമിതമായ ഭാരം കാരണത്താലോ, മദ്യം കൂടുതലായി ഉപയോഗിക്കുന്ന ആൾക്കാരിലോ കൂർക്കംവലി കൂടുതലായി കാണും. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ എല്ലാ മസിൽസും അയയുന്നു. എല്ലാ മസിൽസും അയയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാവിലെയും തൊണ്ടയിലെയും അണ്ണാക്കിലെയും മസിൽസ് അയയുന്നു. ഇങ്ങനെ അയയുന്ന ഈ മസിൽസ് നമ്മുടെ ശ്വാസനാളത്തെ ഭാഗികമായി തടസ്സപ്പെടുത്തും. ഇവയിലൂടെ ഇങ്ങനെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടായ ശ്വാസനാളത്തിലൂടെ വായു സഞ്ചാരം ഉണ്ടാകുമ്പോൾ അവിടെ വൈബ്രേഷൻസ് ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ആണ് സ്നോറിങ്. കൂടുതൽ ഇടുങ്ങിയ ശ്വാസനാളത്തിലൂടെയാണ് വായു സഞ്ചരിക്കുന്നതെങ്കിൽ അത് കൂടുതൽ ശക്തമായിട്ടായിരിക്കും പോകുന്നത്. ഇത് കാരണത്താൽ കൂടുതൽ ശബ്ദമുണ്ടാകുന്നു. അങ്ങനെ കൂടുതൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്ന ആൾക്കാർക്ക് കൂടുതൽ സ്നോറിങ്ങും വലിയ ശബ്ദത്തിലുള്ള കൂർക്കംവലിയും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കൂർക്കംവലി കൂടുതലായും കാണുന്നത് പുരുഷന്മാരിലാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കൂടുതലായും കൂർക്കംവലി കാണുന്നത്. അതോടൊപ്പം അമിത ഭാരമുള്ളവർക്ക്, ജന്മന ഇടുങ്ങിയ ശ്വാസനാളമുള്ളവർക്ക്, മൂക്കിലെ പ്രശ്നങ്ങൾ, അതായത് സൈനസിലെ പ്രശ്നങ്ങളാകാം, മൂക്കിലും വളവുണ്ടായിരിക്കാം, അഡിനോയിഡ്സ് കാരണത്താലോ ടോൺസിൽസ് കാരണത്താലോ, മദ്യം അമിതമായി ഉപയോഗിക്കുന്നവർക്കും, ഒപ്പം ഫാമിലി ഹിസ്റ്ററി, ഇതിനു മുന്നേ നമ്മുടെ ഫാമിലിയിൽ വേറെ ആർക്കെങ്കിലും ഇതുപോലെ ഒരു കൂർക്കംവലിയുടെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അവരിലും കൂടുതലായി കൂർക്കംവലി കാണപ്പെടും. അമിതമായ കൂർക്കംവലി കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂർക്കംവലി ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ശ്വാസനാളത്തിലോട്ട് വായു സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒബ്സ്ട്രക്ഷൻ കാരണത്താലാണ് കൂർക്കംവലി സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായും ഒരു സമാധാനപരമായ സൗണ്ട് സ്ലീപ്പിന് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഉറക്കം കംപ്ലീറ്റ് ആകാതെ ആയിരിക്കും എണീക്കുന്നത്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഉള്ള ഫ്രഷ്നെസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് പ്രതികരിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതൽ കോൺസെൻട്രേഷൻ വേണ്ട ജോലികളിൽ ഏർപ്പെടാനും ബുദ്ധിമുട്ടുണ്ടാകും. കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഒപ്പം എപ്പോഴും പകൽ ഉറക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ അവസ്ഥയാണ് കാണപ്പെടുന്നത്. ആഡിക്വേറ്റ് ആയിട്ട് സ്ലീപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, സ്ലീപ്പിന്റെ കാര്യം ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഡിക്വേറ്റ് ആയിട്ട് സ്ലീപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹൃദയാഘാതവും, ഉയർന്ന രക്തസമ്മർദ്ദവും, ബ്ലഡ് പ്രഷർ കൂടാനും, ഹാർട്ടിന്, തലച്ചോറിന്, കിഡ്നിക്ക് ഏത് അവയവത്തിന് ബുദ്ധിമുട്ടുണ്ടാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമിതമായ കൂർക്കംവലി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ കാണുക. ഡോക്ടറിനെ കണ്ട് കൂർക്കംവലിയുടെ കാരണം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. അലർജി കാരണത്താലാണെങ്കിൽ അതിനെ പരിഹരിക്കുക. മൂക്കിനും സൈനസിനുമുള്ള ബുദ്ധിമുട്ടാണോ എന്ന് തിരിച്ചറിയുക. ഒപ്പം ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം സ്ലീപ്പ് സ്റ്റഡി ചെയ്യാവുന്നതാണ്. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് ഡോക്ടർ അനലൈസ് ചെയ്യുന്നു. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ ഹാർട്ട് റേറ്റ്, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, നിങ്ങളുടെ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് എത്രമാത്രം താഴുന്നു എന്നുള്ളതും, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ ആ പീരീഡിൽ അനുഭവിക്കുന്നത് എന്നും സ്ലീപ്പ് സ്റ്റഡിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂർക്കംവലി ഉള്ള ആൾക്കാർ സ്ലീപ്പ് സ്റ്റഡി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്രമാത്രം ഒബ്സ്ട്രക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കുന്നു. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മതിയെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചെയ്ത്, അതായത് അമിതമായിട്ടുള്ള വെയിറ്റ് ഉള്ളത് കുറയ്ക്കുക, അലർജീസ് ഉള്ളതിനെ പരിഹരിക്കുക, സൈനസ് ഒബ്സ്ട്രക്ഷൻ ഉള്ളത് പരിഹരിക്കുക, മൂക്കിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക, ഒപ്പം മദ്യപാനം ഒഴിവാക്കുക. ഇങ്ങനെയൊന്നും നിങ്ങളുടെ കൂർക്കംവലിക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല എങ്കിൽ സർജിക്കൽ കറക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സർജിക്കൽ കറക്ഷൻസ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇഫ് യു ലൈക്കിംഗ് മൈ വീഡിയോസ്, പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.